നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ അപകീർത്തിപ്പെടുത്താൻ വ്യാജ അശ്ലീല വീഡിയോ നിർമ്മിക്കാനായി തനിക്ക് ക്രൈം നന്ദകുമാർ പണം വാഗ്ദാനം ചെയ്തതായി പരാതിക്കാരി. ആവശ്യം നിരസിച്ചതോടെ തന്നെ ഭീഷണിപ്പെടുത്തുകയും പണം ആവശ്യപ്പെടുകയും ചെയ്തു. പോലീസിനോട് എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ടെന്നും കോടതി നടപടികളിലേക്ക് കടക്കുമെന്നും പരാതിക്കാരി മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ എന്നെ ഭീഷണിപ്പെടുത്തി. വാട്സപ്പിൽ മെസ്സേജ് അയച്ചും വാട്സപ്പിൽ വോയിസ് കോൾ വിളിച്ചിട്ടും ഇദ്ദേഹം എന്നെ ഭീഷണിപ്പെടുത്തുകയും ഞാൻ കമ്മീഷണർ ഓഫീസിൽ ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞ് പരാതി ഫയൽ ചെയ്യുകയും ചെയ്തത്. വ്യക്തതയില്ലാത്ത കെട്ടി ഉണ്ടാക്കിയ ഒരു വാർത്ത, അതായത് ഞാൻ ഇദ്ദേഹത്തിന് അയച്ച വോയിസ് എന്താണെന്ന് പോലും ഇദ്ദേഹം അല്ലെങ്കിൽ ഞാൻ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി അല്ലാതെ എന്നെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഇയാൾ ഒരു വാർത്ത ചെയ്തു. വിനയ് ഉണ്ണി കൊച്ചിയിൽ നിന്ന് ഉണ്ട് നമ്മോടൊപ്പം. വിനയ്, ഇതിനു മുൻപും വീണ ജോർജിനെതിരെ സമാനമായ രീതിയിൽ ഒരു അശ്ലീല ഫോൺ സംഭാഷണവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായിരുന്നു ക്രൈം നന്ദകുമാർ. ഇപ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണിക്കാൻ പറ്റുന്നില്ല, കാരണം മാസ്ക് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ എന്നാലും പരാതിക്കാരിയെ കാണുമ്പോൾ വീണ ജോർജുമായി മുഖസാദൃശ്യമുണ്ട്. അത് ചൂഷണം ചെയ്യാനുള്ള ശ്രമമായിരുന്നോ ക്രൈം നന്ദകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്? എന്താണ് പരാതിക്കാരി പറയുന്നത്? അതായത് പരാതിക്കാരി ഈ ക്രൈം നന്ദകുമാറിന്റെ സ്ഥാപനത്തിൽ ജോലിക്ക് പ്രവേശിക്കുന്ന മുമ്പ് തന്നെ ഇത്തരത്തിൽ വനിതാ മന്ത്രി വീണ ജോർജിന്റെ അശ്ലീല വീഡിയോ തന്റെ കയ്യിലുണ്ടെന്നും ഈ പരാതിക്കാരി അടുത്ത് ക്രൈം നന്ദകുമാർ പറഞ്ഞിരുന്നു. ഇതിനുശേഷം നന്ദകുമാറിന്റെ ഈ സ്ഥാപനത്തിൽ പരാതിക്കാരി ജോലിക്ക് പ്രവേശിക്കുകയും ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ടെന്നും ആ തെളിവ് ശേഖരണത്തിന്റെ ഭാഗമായി മുഖസാദൃശ്യമുള്ള ഈ ജീവനക്കാരുടെ സഹായം അത്തരത്തിൽ വീഡിയോ ചിത്രീകരിക്കാൻ വേണമെന്നും ഒക്കെ ഈ ക്രൈം നന്ദകുമാർ ഈ പരാതിക്കാരിയെ നിർബന്ധിച്ചിരുന്നു. ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയതിനെ തുടർന്ന് പരാതിക്കാരിയെ നിരന്തരം ഫോൺ വിളിച്ചും അല്ലാതെ നേരിട്ടുമെല്ലാം ഭീഷണിപ്പെടുത്തുകയും വാട്സപ്പ് സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ക്രൈം നന്ദകുമാറിന്റെ ഈ ആവശ്യത്തിൽ നിന്നും പരാതിക്കാരെ പിൻവാങ്ങിയതോടുകൂടിയാണ് ഇത്തരത്തിലൊരു വൻ നീക്കം, അതായത് വീണ ജോർജിനെതിരെ നീക്കം പുറത്തു വരുന്നത്. പരാതിക്കാരി ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മാസം 27-ന് പോലീസ് കമ്മീഷണർ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ ഇന്ന് ക്രൈം നന്ദകുമാറിനെ പരാതിക്കാരുടെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരു വനിതാ മന്ത്രിക്ക് നേരെ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയെ ഉപയോഗിച്ചുകൊണ്ട് ഒരു വ്യാജ തെളിവ് സൃഷ്ടിക്കാൻ വേണ്ടി ക്രൈം നന്ദകുമാർ നടത്തിയിരിക്കുന്ന ഇത്തരത്തിലൊരു അപഹാസ്യപരമായാണ് അത്തരത്തിൽ തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു നടപടി. ഒരിക്കലും മാധ്യമപ്രവർത്തന രംഗത്ത് നടക്കാൻ പാടില്ലാത്തതായിരുന്നു. അത് ഇത്തരത്തിൽ നടക്കുന്നു, അല്ലെങ്കിൽ അതൊരു പരാതിക്കാരുടെ ഒരു വെളിപ്പെടുത്തലിലൂടെ അത്തരത്തിലൊരു നീക്കം പൊളിഞ്ഞു പോവുകയും പോലീസ് ഇപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കുറ്റകരമായ SC ST നിയമപ്രകാരം, അതായത് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടുള്ളത്. ശരി വിനയ്.